back to Lispy Kitchen. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഒരു അടിപൊളി സ്നാക്കാണ് ഉണ്ടാക്കിയത്. എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കി നോക്കാവുന്ന ഒരു നല്ലൊരു സ്നാക്കായിരുന്നു മസാല ബ്രെഡ് ടോസ്റ്റ്. അത് ഉണ്ടാക്കി നോക്കാതെ എല്ലാവരും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇന്ന് നമ്മളിവിടെ വെജിറ്റേറിയൻസിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെജിറ്റബിൾ കൊണ്ട് ഒരു സൈഡ് ഡിഷ് ഉണ്ടാക്കാനാണ് പോകുന്നത്. ഇന്ത്യൻ ഭക്ഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് വെണ്ടക്കായ. വളരെയധികം ഫൈബേഴ്സും പോഷക ഗുണങ്ങളും അതേപോലെ തന്നെ ആന്റി ഓക്സിഡൻസ് ഒക്കെ ഉള്ള ഒരു വെജിറ്റബിൾ ആണ് വെണ്ടക്കായ. കണ്ടമാനം സോലുബിൾ ഫൈബേഴ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഷുഗർ പേഷ്യൻസിനൊക്കെ റെക്കമെൻഡ് ചെയ്യണ ഒരു വെജിറ്റബിൾ ആണ് ഇത്. അതേപോലെ തന്നെ തടി കുറയ്ക്കാനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു വെജിറ്റബിൾ ആണ് വെണ്ടക്കായ. അപ്പൊ നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചോറിന്റെ ഒപ്പവും കഞ്ഞിയുടെ ഒപ്പം ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സൈഡ് ഡിഷ്. നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുന്നേ ലിസ്ബി കിച്ചൺ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതിന്റെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ നമുക്ക് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് വെണ്ടക്കായ റോസ്റ്റ് സ്പെഷ്യൽ ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: 1/2 കിലോ വെണ്ടക്കായ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയ സവാള, ഒരു 10-12 അല്ലി വെളുത്തുള്ളി, ഒരു 2 തണ്ട് കറിവേപ്പില, പിന്നെ 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് വേണം, അതുപോലെ ആവശ്യത്തിന് കുക്കിംഗ് ഓയിലും വേണം. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ വെണ്ടക്കായ നമുക്ക് മുറിച്ച് എടുക്കണം. അതിങ്ങനെ കട്ട് ചെയ്ത് 4 പീസായിട്ട് മുറിച്ചിടണം നീളത്തിൽ. അപ്പോൾ നമുക്ക് കുക്ക് ചെയ്യാനുള്ള ഒരു പാൻ എടുക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വെണ്ടക്കായ ഇതിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തിടാം. അതുപോലെ തന്നെ ഇഞ്ചിയും ചെറുതായി നീളത്തിൽ അരിഞ്ഞിടാം. അതേപോലെ തന്നെ വെളുത്തുള്ളിയും അരിഞ്ഞിടാം. ഇതിലേക്ക് സവാളയും ഇതേപോലെ നീളത്തിൽ തന്നെ കട്ട് ചെയ്തിടാം. നമ്മൾ നോൺ സ്റ്റിക്ക് പാൻ ഉപയോഗിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം നമുക്ക് ഓയിൽ വളരെ കുറച്ച് ഉപയോഗിച്ച് പാചകം ചെയ്യാൻ പറ്റും. ഇനി ഈ കറിവേപ്പിലയും കൂടി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് ഇതിലേക്ക് ഇടാണ്. ഇനി മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ എടുത്ത് വെച്ച് ഇതിലേക്ക് ഇടാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
ഇനി ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയുണ്ട്, അത് ഞാൻ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പറഞ്ഞുതരാം. ഇനി ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഓയിൽ, ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്, അതൊഴിക്കാം. ഇനി നമുക്ക് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, എന്നാലേ അതിൽ ഒഴിച്ച വെളിച്ചെണ്ണയും ഉപ്പൊക്കെ നന്നായി പിടിക്കുള്ളൂ. കൈ കൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് ചൂടാവണ വരെ ഹൈ ഫ്ലെയിമിൽ ഒന്ന് വെക്കാം. വെള്ളമൊന്നും ഒഴിക്കണില്ല, നമ്മൾ വെണ്ടക്കായ കഴുകി വെച്ചിട്ടുള്ള ചെറിയ വെള്ളം മാത്രം മതി. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയി, നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പതുക്കെ മൂടി വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് കുക്ക് ചെയ്യണം. ഇനി ഇത് നമുക്ക് ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ പകുതിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 1/2 മണിക്കൂറേ വേണ്ട നമുക്ക് ഇതിൻ്റെ പ്രിപ്പറേഷന്. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കൂടുമ്പോൾ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻ്റ് ഇല്ലേ, അത് നമുക്ക് ചേർക്കാം. അതിട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ. അത് വേറെ ഒന്നല്ല, നമ്മുടെ ഗരം മസാല ഒരു 2 നുള്ള്. അത് നമ്മൾ ഏകദേശം പകുതി വഴന്ന് വന്നു കഴിഞ്ഞാൽ ഇത് ചേർക്കുക. ഒരു 2 നുള്ള് മാത്രം ചേർത്താൽ മതി, നല്ല ഫ്ലേവർ വരും. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നേരത്തെ നമ്മൾ ചേർത്ത ആ ഓയിൽ തന്നെ ഇത് ഫ്രൈ ആയി വരും. അപ്പോഴാണ് ഇതിൻ്റെ നല്ലൊരു ടേസ്റ്റും ഒരു ഫ്ലേവറൊക്കെ പുറത്തേക്ക് വരിക. നമുക്കൊരു 10 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിലൊന്ന് മൂടി വെക്കണം, ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട്. ഏകദേശം 10 മിനിറ്റ് ആയി, നമുക്ക് ഇതൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇത് വെജിറ്റേറിയൻസ് അല്ലാത്തവർക്ക് ഇഷ്ടപ്പെടുന്നൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ്. സാധാരണ നമ്മളുടെ വെജിറ്റേറിയൻ കറികളുടെ ഒരു ഫ്ലേവർ അല്ല, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടാറ്. ഏകദേശം ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് പതുക്കെ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ എല്ലാവരും വെണ്ടക്കായ സ്പെഷ്യൽ റോസ്റ്റ് പ്രിപ്പറേഷൻ കണ്ടില്ലേ? എത്ര എളുപ്പത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്.
നമ്മുടെ കഞ്ഞിയുടെ ഒപ്പവും അതുപോലെ തന്നെ ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാവുന്ന ഒരു സൈഡ് ഡിഷാണ്. അപ്പം അടുത്ത തവണ ഒരു അടിപൊളി റെസിപ്പിയുമായി ഞാൻ വരും. ബൈ.